Thus, Mac Tuition Day Pudhi video irikki ellarkum swagatham. In the video, we have a problem. In the problem, standard form and the standard form based on problem. Rewrite in standard form the following linear programming problem. Nana question. Okay. Now, that's why I'm going to objective functions are z equal to objective function namukku thannittundengil objective function ennacha idu x to y ilum koppunnilla namukku oru objective function namukku thannittundengil aa objective function endayirikkum eppolum maximization type aayirikkum athreyullu minimize thannittundengil adine maximize aakka. In the case of minimization problem, it is convert into the maximization. How is maximization convert? Now, minimize z. That is how the maxima is. Minus z. Okay, this is minimize. LPP constraints and LPP the greater than or equal to ana. Up greater than or equal to ana and dangle, Namkaman slaka, other surplus ana. Surplus in the chain on the chain, or a non negative variable in the yardka. Non negative variable edka, xn plus 1 edka, e the interpum add idodka. Add yella minus idodka. Okay. Surplus minus greater than or equal to greater than or equal to linear programming ले वेरुन्ना नंदेंगिल variable non negative variable आयर minus clear आयलो minus greater than or equal to matum, daum equal acum. Ini the greater than or equal to alla, less than or equal to ana in the number and the supposi, the less than or equal to ana, and greater than or equal to in a parano, adandana super plus ana. In other slack, other slack ana, slack in the carathil varium bo, slack and varia, less than or equal to iricum, angan varium anangil, number minus e in the dinabagara. Plus C dodka in the non negative variables in xn plus 1 in xn plus 1 in a add e dodkana. Where do you xj minus Allah plus 3 luvetiasum? Up a slack aumba less than or equal to erum LPP aum varia adile namlandianam or non negative variables in a add e dodkanam surplus ana surplus aumba the greater than or equal to greater than or equal to irikum. அப்ப நம்ம அதினே എന്തു ചെയ്യണം ഒരു നോൺ നെഗറ്റീവ് വേരിയബിൾസിനെ മൈനസ് ചെയ്യണം അത്രേ ഉള്ളൂ അപ്പോൾ നമുക്ക് ഇവിടെ വന്നേ നമുക്ക് ഇവിടെ പറഞ്ഞേ എന്നാ നോട്ടെ നിങ്ങൾക്ക് മനസ്സിലായോ നോട്ടെ ഇപ്പോ നമുക്ക് ഇവിടെ കൊടുക്കുന്നത് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആണ് അതെന്താണ് സർപ്ലസ് ആണ് മനസ്സിലായല്ലോ ഐഡി കിട്ടിയോ അത്രേ ഉള്ളൂ സർപ്ലസ് ആണ് ഇപ്പോ നമ്മൾ ഏത് വേരിയബിൾ വരെ വന്നു x1 വന്നു x2 വന്നു അടുത്തത് ആരായിരിക്കാം x3 ആയിരിക്കാം സപ്പോസ് ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ
ഒരു കുഴപ്പമില്ലല്ലോ, നമുക്ക് സപ്പോസ് ചെയ്യാം. ഓക്കെ, ഒരു എന് വരെ എത്തിച്ചിട്ടുണ്ടല്ലോ. എൻ എന്ന് പറഞ്ഞാൽ ടു അല്ലേ, ടുവിൽ നിന്ന് ഒന്ന് കൂട്ടി എത്രയാ, ത്രീ, അത്രയേ ഉള്ളൂ. എക്സ് എൻ പ്ലസ് വൺ എന്നല്ലേ, നിങ്ങൾക്ക് അങ്ങനെ ആലോചിച്ചെടുത്താൽ മതി. ഓക്കെ, നോൺ നെഗറ്റീവ് ആയാൽ മതി, നോൺ നെഗറ്റീവ് ആയിട്ടുള്ള. അപ്പോൾ എസ് വൺ എസ് ടു എന്നൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊന്നും നമുക്ക് വേണ്ട. എക്സ് ത്രീ എന്ന് മതി. ഇനി എന്ത് ചെയ്യുക, നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സിക്സ് വൺ സിക്സ് എക്സ് വൺ പ്ലസ് ത്രീ എക്സ് ടു. ഇനി ഗ്രേറ്റർ ദാൻ ആണ്, അപ്പോൾ നമ്മൾ സർപ്ലസ് ആണ്. ഈ നോൺ നെഗറ്റീവിന് എന്ത് ചെയ്യണം, മൈനസ് ചെയ്യണം. മൈനസ് എക്സ് ത്രീ ഈക്വൽ ടു ആയില്ലേ, ഫിഫ്റ്റീൻ. ഇനി അടുത്തത് ലെസ് ദാൻ ഓർ ഈക്വൽ ടു ആണേ, ലെസ് ദാൻ ഓർ ഈക്വൽ ടു ആണെങ്കിൽ അത് സ്ലാക്ക് ആണ്. സ്ലാക്ക് ആണെങ്കിൽ നോൺ നെഗറ്റീവ് വേരിയബിൾസിനെ എന്ത് ചെയ്യണം, പ്ലസ് ചെയ്യണം, പ്ലസ് ചെയ്യണം. അപ്പോൾ സെവൻ എക്സ് വൺ പ്ലസ് ടു എക്സ് ടു എന്ത് ചെയ്യണം, പ്ലസ് ചെയ്യണം. ആരേനെ, നമ്മളിപ്പോൾ എവിടേക്ക് എത്തിച്ചു, എക്സ് ത്രീ വരെ എത്തി. ഇനി അടുത്തത് ആരാവാം, എക്സ് ഫോർ ആവും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പ്ലസ് ചെയ്ത് കൊടുക്കുക എക്സ് ഫോറിനെ, ഫോർട്ടീൻ ചെയ്താൽ. ക്ലിയർ അല്ലേ, അതിനനുസരിച്ച് ഒബ്ജക്റ്റീവ് ഫങ്ഷനും മാറ്റം ഉണ്ടാവും. എന്ത് മാറ്റം ഉണ്ടാവുക, ആദ്യം നമ്മൾ സെഡിൻ്റെ അടുത്ത് എഴുതി, സെഡ് ഈക്വൽ ടു ട്വൽവ് എക്സ് വൺ പ്ലസ് ഫൈവ് എക്സ് ടു ആണ് സെഡിൻ്റെ അടുത്ത് എഴുതി, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു, ആദ്യം മൈനസ് ചെയ്ത് കൊടുത്തു, പിന്നെ ആഡ് ചെയ്ത് കൊടുത്തു, പ്ലസ് ചെയ്ത് കൊടുത്തു അല്ലേ. അപ്പോൾ മൈനസ് ചെയ്താലും പ്ലസ് ചെയ്താലും ഇവിടെ ഒരു കുഴപ്പം ഉണ്ടാവില്ല, നമ്മൾ സീറോ അല്ലേ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സീറോ ആയതുകൊണ്ട് നമുക്ക് പ്ലസ് എന്ന് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പ്ലസ് ഇട്ടിട്ട് പോയാൽ മതി. പ്ലസ് സീറോ എക്സ് ത്രീ, നമ്മൾ എന്താ എഴുതി കൊടുത്തു, എന്തൊക്കെ ഇട്ട് കൊടുത്തു, ആദ്യം എക്സ് ത്രീ കൊടുത്തു, പിന്നെ എക്സ് ഫോർ കൊടുത്തു. നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അറിയത്തില്ല വേരിയബിൾ ഏതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സീറോ കൊടുക്കുക, സീറോ എക്സ് ത്രീ സീറോ എക്സ് ഫോർ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, സ്റ്റാൻഡേർഡ് ഫോമേ എഴുതാൻ പഠിച്ചു. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്വസ്റ്റ്യനിക്ക് നമ്മൾ വന്നിട്ടില്ല. ക്വസ്റ്റ്യനിൽ എന്താ പറയുന്നത്, മിനിമൈസ് എന്നാണ് പറയുന്നത് അല്ലേ. മിനിമൈസ്, മിനിമൈസ് വന്നാൽ എന്ത് ചെയ്യണം, അതിനെ മാക്സിമൈസിക്കാക്കണം. മാക്സിമൈസിക്കാക്കണം എന്നുണ്ടെങ്കിൽ ഈ സെഡിനെ മൈനസ് സെഡാക്കിയിട്ട് എഴുതണം. മൈനസ് സെഡാക്കണം, മൈനസ് സെഡാക്കുക, എന്ത് ചെയ്യുക, മൈനസ് ഇട്ട് കൊടുക്കുക. ഫിസിക്കൽ ടു മൈനസ് ട്വൽവ് എക്സ് വൺ, ഈ പ്ലസ് ഉള്ളതൊക്കെ മൈനസ് ആക്കുക, അത്രയേ ഉള്ളൂ. മൈനസ് ഫൈവ് എക്സ് ടു മൈനസ് സീറോ എക്സ് ത്രീ മൈനസ് സീറോ എക്സ് ഫോർ, ഇത്രയേ ഉള്ളൂ. എളുപ്പമല്ലേ, നിങ്ങൾക്ക് മനസ്സിലായില്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി പ്രോബ്ലംസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇനിയും വേണം എന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് രണ്ട് മൂന്ന് പ്രോബ്ലംസും കൂടി ഡിസ്കസ് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നല്ല നല്ല വീഡിയോസ് പെട്ടെന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബൈ.